കം ലെറ്റ്സ് വാക്ക് ടുഗദർ വിത്ത് ഹൃദയാസ് വണ്ടർലാൻഡ്. നമസ്കാരം. കുനാഫ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു മധുര പലഹാരമാണല്ലേ. പക്ഷേ വെറൈറ്റി ആയിട്ടുള്ള കുനാഫ കഴിച്ചിട്ടുണ്ടോ? ഞാനങ്ങനെ കഴിച്ചിട്ടില്ല. എനിക്ക് കേട്ടറിവ് മാത്രമേ ഉള്ളൂ. ബാംഗ്ലൂരുള്ള ഞങ്ങളുടെ സുഹൃത്ത് വിപിൻ, ഉണ്ണിക്കുട്ടൻ എന്നാണ് ഞങ്ങൾ സ്നേഹത്തോടെ വിളിക്കുന്നത്, വിപിനും വിപിൻ്റെ വൈഫ് കൃഷ്ണയും അവരാണ് എനിക്ക് വെറൈറ്റി ആയിട്ടുള്ള കുനാഫ ഉണ്ടെന്നുള്ള കാര്യം പറഞ്ഞു തന്നത്. കുറച്ച് ഫോട്ടോസ് അയച്ചു തന്നു. അതിൻ്റെ അകത്ത് എന്തൊക്കെയുണ്ടെന്ന് കൃഷ്ണ എനിക്ക് വ്യക്തമായി പറഞ്ഞു തന്നായിരുന്നു. അപ്പം അതിൽ ഒരു ചെറിയ വ്യത്യാസം വരുത്തി ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കി. പക്ഷെ സംഭവം കിടിലമായിരുന്നു. കുട്ടികൾക്കും ഞങ്ങൾക്കും എല്ലാം നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അവരോട് ഹൃദയം നിറഞ്ഞ നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ആരംഭിക്കാം. ഇതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് സ്വിറ്റ്സിൻ്റെ കുനാഫ ഡവ് ആണ്. നമ്മുടെ സേമിയയുടെ വളരെ ചെറിയ രൂപമാണ് ഈ കുനാഫ ഡവ്. ഇത് നമുക്കിങ്ങനെ കുറച്ച് കട്ട് ചെയ്തെടുക്കാം, മുഴുവനും വേണ്ട. ഇത് ഞാൻ ഫ്രിഡ്ജിലാണ് വെച്ചിരുന്നത്. അപ്പോൾ കുറച്ച് തണുപ്പുണ്ട്. അപ്പം നമുക്ക് ആവശ്യത്തിനുള്ളത് കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് ബാക്കിയുള്ളത് ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിക്കാം. അതുപോലെ ഇതിപ്പോൾ നമ്മളിങ്ങനെ എടുത്തതിന് ശേഷം ഇത്രയും മതിയെന്നുണ്ടെങ്കിൽ നമുക്ക് കത്രിക വെച്ച് കട്ട് ചെയ്ത് ആ പോർഷൻ മാത്രം എടുത്താൽ മതി. പക്ഷേ എനിക്ക് കുറച്ച് കൂടുതലായിട്ട് എന്തായാലും വേണം, അതുകൊണ്ട് ഞാനിത് മുഴുവനായിട്ടും കട്ട് ചെയ്ത് എടുക്കുകയാണ്. ഇതിങ്ങനെ കൈവച്ച് ഓരോന്നാറി നാറായിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ഇളക്കി വിട്ടു കൊടുക്കുക. എന്നിട്ട് ഒരു കത്രിക ഉപയോഗിച്ച് ഇതിനെ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് ഞാൻ. അതല്ലാതെ നമുക്കിങ്ങനെ മുഴുവനായിട്ട് വേണമെങ്കിലും ഇങ്ങനെ സ്ട്രാൻഡ്സ് കംപ്ലീറ്റായിട്ട് ഇട്ടും ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഡവ് കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചു. ഇനി നമുക്ക് വേണ്ടത് ക്രീം ചീസാണ്. 500 ഗ്രാം ക്രീം ചീസാണ് എടുത്തിരിക്കുന്നത്. അത് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതൊന്ന് സ്പൂൺ വെച്ച് ഉടച്ചു കൊടുക്കണം. അതുപോലെ തന്നെ 200 ഗ്രാം ബട്ടറും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവറാണ്. അതുപോലെ 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയും വേണം. ഇനി നമുക്കിതിലേക്ക് വേണ്ടുന്ന പഞ്ചസാര ലായനി പ്രിപ്പയർ ചെയ്ത് വെക്കാം. അതിനായിട്ട് 1 കപ്പ് പഞ്ചസാര 1 കപ്പ് വെള്ളത്തിൽ അലിയിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് നമുക്ക് തിളപ്പിച്ച് കുറുക്കിയെടുക്കേണ്ടതാണ്. 1 നൂൽ പരുവത്തിനാണ് കുറുക്കിയെടുക്കേണ്ടത്. അതവിടെ ഇരിക്കട്ടെ. നമുക്കിപ്പോൾ ആവശ്യമുള്ളത് 1 കപ്പ് പാലാണ്. ഒരു പാനിലേക്ക് 1 കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കാം. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. അപ്പോൾ ഒരു സൈഡിൽ ബട്ടർ മെൽറ്റായിക്കൊണ്ടിരിക്കുകയാണ്, മറ്റേ സൈഡിൽ പാല് തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. പാലൊന്ന് ചെറുതായി ചൂടായി തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് പഞ്ചസാര ചേർക്കാം. പക്ഷെ ഞാൻ തിളച്ചിട്ടാണ് ചേർക്കുന്നത്. ഇതിലേക്ക് നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് 1 സ്പൂൺ കോൺഫ്ലവർ നമ്മൾ എടുത്തു വച്ചിരിക്കുന്നത് പാലോ വെള്ളമോ ചേർത്ത് കലക്കി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പാല് ചേർക്കുന്നതായിരിക്കും കുറച്ചുകൂടി ടേസ്റ്റ്. ഇനി ഇത് നന്നായിട്ടൊന്ന് കുറുക്കി യോജിപ്പിക്കാം. കൈയെടുക്കാതെ ഒന്ന് ഇളക്കി കൊടുക്കണം. നന്നായി പാലുമായിട്ട് യോജിച്ച് വന്നിട്ടുണ്ട്. ചെറുതായി ഒന്ന് കുറുകി തുടങ്ങും ഇപ്പോൾ. ഇനി നമുക്ക് ക്രീം ചീസ് സ്പൂൺ വെച്ചുടച്ച് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ കാണുമ്പോൾ കട്ടയായിട്ടിരിക്കുന്നെങ്കിലും നമ്മൾ നന്നായി യോജിപ്പിച്ചെടുത്ത് കഴിയുമ്പോൾ ഇത് നന്നായിട്ട് അലിഞ്ഞ് ചേർന്നോളും ഇതിനോട്. അപ്പോൾ ഇതിങ്ങനെ ഇളക്കി ഇളക്കി കൊടുത്ത് കുറച്ചൊന്ന് കുറുകി വരുമ്പോഴേക്കും നമുക്കൊന്ന് ഓഫാക്കാം. ഒരുപാടങ്ങ് കുറുകണ്ട, കാരണം ഇത് ഇരുന്ന് തന്നെ കുറച്ച് കട്ടിയാവും. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസി മതി. അപ്പോൾ നമ്മുടെ ക്രീം റെഡിയായി. ഇനി നമുക്ക് എന്താണ് വേണ്ടത്? പഞ്ചസാര ലായനിയാണ് ഇനി ഉണ്ടാക്കാൻ. അപ്പോൾ 1 നൂൽ പരുവാകുന്നത് വരെ ഇതിങ്ങനെ നന്നായിട്ട് തിളപ്പിച്ച് കുറുക്കി എടുക്കുക. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കുനാഫ ഡവിലേക്ക് ഉരുക്കിയ ബട്ടർ ഒഴിച്ച് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. അങ്ങനെ ഡവിലെല്ലാം നന്നായിട്ട് ബട്ടർ ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ക്രീം ഒന്ന് എടുത്ത് നോക്കാം. എന്താ കണ്ടോ, ഇത്രയും കട്ടിയായി. നമ്മൾ നേരത്തെ വെച്ചിരുന്നതും കുറച്ചുകൂടി കട്ടിയായിട്ടുണ്ട്. ഞാനൊരു ഗ്ലാസ് കണ്ടെയ്നറാണ് എടുത്തിരിക്കുന്നത്. ഈ ഒരു കണ്ടെയ്നറിലാണ് ഞാൻ ഇന്ന് കുനാഫ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഇതിലേക്ക് വെണ്ണ നന്നായി തടവി കൊടുക്കാൻ പോവാണ്. നമ്മളിപ്പോൾ ഗ്യാസിലാണ് ചെയ്യുന്നതെങ്കിൽ ഒരു നോൺ സ്റ്റിക്ക് പാൻ എടുത്തിട്ട് അതിൻ്റെ മുകളിൽ വെണ്ണ തടവി നമ്മുടെ ഈ കുനാഫയുടെ ഡവ് ഒരു റൗണ്ട് ഷേപ്പിന് നമുക്കതിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ട് അതിൻ്റെ മുകളിലായിട്ട് ക്രീം ചീസ് വെച്ചു കൊടുക്കാം. അതിൻ്റെ വീഡിയോ ഞാൻ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യാം, ഗ്യാസിൽ എങ്ങനെ ചെയ്യുന്നു എന്നുള്ളത്. നല്ലതുപോലെ ബട്ടർ തടവി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിന് മുകളിലായിട്ട് കുനാഫ ഡവ് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് എല്ലായിടത്തും ഒരേപോലെ തന്നെ ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ നമ്മൾ ഒരു ലെയർ ആയിട്ടുണ്ട്. ഇത് മെല്ലെ ഒന്ന് കൈവച്ച് പ്രസ് ചെയ്ത് കൊടുത്തു. ഇടയ്ക്കൊരു കാര്യം പറഞ്ഞോട്ടെ, ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറന്നുപോകല്ലേ. ഇനി നമുക്ക് ഇതിന് മുകളിലായിട്ട് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ക്രീം ചീസ് മിക്സ് ഇട്ടു കൊടുക്കാം.
ഇതൊന്ന് എല്ലായിടത്തും ഒരുപോലെ സ്പ്രെഡാക്കി കൊടുത്തിട്ട് ബാക്കിയുള്ളതും കൂടി ഇതിൻ്റെ മുകളിലേക്ക് വീണ്ടും ഇട്ട് കൊടുത്ത് ഒന്നുകൂടി നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് കുറച്ച് ചോക്ലേറ്റ് ചേർത്ത് കൊടുക്കണം. കൃഷ്ണ പറഞ്ഞു അവിടെ പ്ലെയിൻ ആയിട്ട് ക്രീം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന്. അപ്പം നമുക്കൊരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് ചോക്ലേറ്റ് കൂടി കട്ട് ചെയ്ത് ചേർക്കുക. ബൗണ്ടിയും സ്റ്റിക്കേഴ്സും ആണ് എടുത്തിരിക്കുന്നത്. ഇത് ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്ത് നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ഇഷ്ടമുള്ള ചോക്ലേറ്റ് എടുക്കാം, ഇത് തന്നെ വേണമെന്നില്ല. ജെംസ് ഇട്ട് കൊടുക്കാം, കാഡ്ബറി ഡെയറി മിൽക്ക് ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ചോക്ലേറ്റ് ചിപ്സ് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ പല വെറൈറ്റി നമ്മൾ ട്രൈ ചെയ്ത് കഴിഞ്ഞു. ഈ രണ്ട് ചോക്ലേറ്റ് ഒരുമിച്ചുണ്ടെന്നൊന്നുമില്ല. ബൗണ്ടി കുനാഫയിൽ ബൗണ്ടി ചോക്ലേറ്റ് മാത്രമാണ് ഉണ്ടാവാറുള്ളത്. സ്നിക്കേഴ്സ് ഇട്ടിട്ടുള്ള കുനാഫയുടെ പേര് സ്നിക്കേഴ്സ് കുനാഫ എന്നാണ് പറഞ്ഞത്. ഇനി ഇതിന് മുകളിലായിട്ട് കുനാഫ ഡൗ ഒന്നുകൂടി നന്നായിട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഫുൾ അകത്തിരിക്കുന്ന ചോക്ലേറ്റും ക്രീമും എല്ലാം കവർ ചെയ്യുന്ന തരത്തിൽ മുകളിൽ ഒരു ലെയറായി തന്നെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ചെറുതായിട്ടൊന്ന് സ്പാറ്റിലയോ സ്പൂണോ വെച്ച് ഒന്ന് ലൈറ്റായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. ഒരുപാട് ബലം പ്രയോഗിച്ചല്ല, ലൈറ്റായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇത് ഓവനിൽ വയ്ക്കാം. ഇത് ഓവനിൽ സെറ്റ് ചെയ്യുന്നത് 170°C ഫൈവ് മിനിറ്റ്സ് പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു 20 minutes ആണ് ഇത് ചെയ്യുന്നത്. ഓരോരുത്തരുടെ ഓവൻ്റെ ടൈപ്പും ടെമ്പറേച്ചറിൻ്റെ ആ ഒരു വേരിയേഷനും പോലെ വ്യത്യാസം വരും. എന്നാലും ഇടയ്ക്കൊന്ന് ശ്രദ്ധിച്ചാൽ മതി. മുകൾ ഭാഗം ലൈറ്റ് ബ്രൗൺ കളർ ആകുന്നത് വരെയാണ് ഇത് കുക്ക് ചെയ്യേണ്ടത്. ഇതിലൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഞാൻ വേറെ ഒരു കളറും ചേർത്തിട്ടില്ല, പ്യുവർ വൈറ്റ് ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അതുപോലെ നമ്മുടെ ബട്ടർ മാത്രമാണ് ഇതിൽ ചേർത്തിട്ടുള്ളത്. ആർട്ടിഫിഷ്യൽ കളേഴ്സ് ഒന്നും ചേർക്കാതെയാണ് നമ്മൾ ഈ കുനാഫ ചെയ്തിരിക്കുന്നത്. നമ്മുടെ കുനാഫ റെഡി ആയി കഴിഞ്ഞു. മുകളിൽ ലൈറ്റ് ബ്രൗൺ കളർ ആയിട്ടുണ്ട്. നമുക്കിനി ഇത് കുറച്ചൊന്ന് ഡെക്കറേറ്റ് ചെയ്യാം. ആദ്യം തന്നെ നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുക്കാം. ബാക്കിയുള്ളത് നമുക്ക് സെർവ് ചെയ്യുന്ന ടൈമിൽ യൂസ് ചെയ്യാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇത്രയും മധുരം മതിയെങ്കിൽ, കഴിക്കുമ്പോൾ കഴിച്ച് നോക്കുമ്പോൾ അറിയാമല്ലോ, ഇത്രയും മധുരം മതിയെങ്കിൽ അത് മതി. ആവശ്യത്തിന് മധുരം ഉണ്ടാവും. ഞാനൊക്കെ ഈ ഒരു മധുരം കൊണ്ട് സാറ്റിസ്ഫൈഡ് ആണ്. കുട്ടികൾക്ക് മധുരം ഇഷ്ടമുള്ളവർക്കും കുറച്ചുകൂടി സിറപ്പ് ഒഴിച്ചു കൊടുക്കും സെർവ് ചെയ്യുന്ന ടൈമിൽ. ഇനി നമുക്കിതിൻ്റെ മുകളിലായിട്ട് ഒരല്പം ചോക്ലേറ്റ് സിറപ്പ് ഒഴിച്ചു കൊടുക്കാം. ചോക്ലേറ്റ് സിറപ്പ് ഉണ്ടാക്കിയത് ചോക്ലേറ്റ് ഡബിൾ ബോയിലിംഗ് മെത്തേഡിൽ ഒന്ന് മെൽറ്റ് ചെയ്തെടുത്തു. അതിനുശേഷം ഒരല്പം പാല് കൂടി ചേർത്ത് ഒന്ന് ലൂസാക്കി എടുക്കുകയാണ് ചെയ്തത്. ഇനി ഇതിന് മുകളിലായിട്ട് നമുക്ക് പിസ്ത പൊടിച്ചിട്ട് കൊടുക്കാം. കുറച്ച് ബദാമും നട്ട്സും കൂടി പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം അതും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഏത് ഡ്രൈ ഫ്രൂട്ട്സ് വേണമെങ്കിലും നമുക്കിതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം ഗാർണിഷ് ചെയ്യാനായിട്ട്. ഇനി നമ്മുടെ ബൗണ്ടിയുടെയും സ്നിക്കേഴ്സിൻ്റെയും ഓരോ പീസ് കട്ട് ചെയ്തതും കൂടി വെച്ചു കൊടുക്കുകയാണ്. ഇനി കുറച്ച് ബദാമും നട്ട്സും ഒക്കെ കുറച്ച് വലുപ്പത്തിന് കട്ട് ചെയ്ത് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നതും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്ക് ചോക്ലേറ്റിൻ്റെ മുകളിലേക്ക് ഒരല്പം ചോക്ലേറ്റ് സിറപ്പും കൂടി ഒഴിച്ചു കൊടുത്താൽ നമ്മുടെ കുനാഫ റെഡിയായി. കുറച്ചധികം ഡെക്കറേഷൻ ആയി പോയോ? സാരമില്ല, കഴിക്കുമ്പോൾ നമ്മൾ ഗ്രാൻഡായിട്ട് തന്നെ കഴിക്കണം. അങ്ങനെ നമ്മുടെ കുനാഫ റെഡിയായി. ബൗണ്ടി സ്നിക്കേഴ്സ് കുനാഫ കിട്ടിയില്ലെന്ന് ടേസ്റ്റാണ്. ഒരു വട്ടമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം, എന്നാലേ ആ രുചി. അത്ര ടേസ്റ്റാണിത്. ഇതിങ്ങനെ ഇരിക്കുന്ന കാണുമ്പോൾ തന്നെ കൺട്രോൾ പോവും. ഇനി എനിക്ക് ക്ഷമിച്ചിരിക്കാനൊന്നും വയ്യ. അപ്പം ഞങ്ങളിതൊന്ന് ഫിനിഷാക്കട്ടെ. വീഡിയോ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ട്രൈ ചെയ്ത് നോക്കണം, ഡെഫിനറ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുകയും വേണം. മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരെ എല്ലാവരും സന്തോഷമായിരിക്കൂ. നന്ദി, നമസ്കാരം.